യേശു അല്ല അതിൻ്റെ അടുത്ത് കാക്കി തേറ്റേ അതിൻ്റെ അടുത്ത് കാക്കി തേറ്റേ നീ പോണാ പോയിക്കോ ഒക്കെ വലിയ റിക്സാണ് പല രാജ്യത്തുള്ള കൈ തട്ടിക്കാളെ എന്താണ് അതിന്റെ കൊമ്പൊക്കെടി ഇതന്നെ പ്ലെയിനുമേലൊക്കെ ഉള്ള രണ്ട് കൊമ്പ് ഹലോ ബ്രോ ചെറുതാണ് അത് വലുത് മുറിയേ കാരണം ഹലോ ഹൗ യു ഡൂയിങ് ഇതാണ് ഒറിക്സ് ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ദേശീയ മൃഗം ആടും ഇല്ലാത്ത ഒരു മോഡല് അതിന് കൊമ്പ് പെട്ടെന്ന് കാണുന്ന പ്രശ്നമാണ് കാലങ്ങളൊക്കെ